എടാ ഈ നക്ഷത്രം എന്താ നക്ഷത്രം ഇതെങ്ങനെ മനസ്സിലാവും? എന്റെ നക്ഷത്രം എങ്ങനെ എനിക്ക് മനസ്സിലാവുക? നക്ഷത്രം നമുക്ക് തോന്നുന്ന ചോദ്യമായിരിക്കും എന്റത്. ചോദ്യയിൽ കൂതി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. അങ്ങനെ വെച്ചോളൂ ചോദ്യം ഊരുരുട്ടാതിയാ ഷംന ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. ബ്ലൂ വെയിൽ കളിക്കാമോ ബ്രോ? സൂപ്പർ ഗെയിം ആണ്. ആടെ കളിക്കുക അങ്ങനത്തെ നല്ല നോയി കളിക്കാം. മൂലം മൂലം മൂല എന്റെ നക്ഷത്രം. ഓക്കെ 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 നോക്കട്ടെ. മൂല മൂല ഓക്കെ. ഡയറ്റ് അയ്യോ നമ്മൾ ശരിയായ നോൺ വെജ് ആണ്. ഒരു ബീഫൊന്നും ഇല്ലാണ്ട് നടക്കൂല. പൊളിറ്റിക്സ് അല്ല. അപ്പോളോ മോഡിന്റെ അല്ല മോഡിന്റെ ആളല്ല നമ്മള്. മോഡിയല്ല. കൺസർവേറ്റീവ് ഇതെല്ലാം എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. മോഡിയല്ല. അപ്പം അപ്പോളോ പെറ്റ്സ് പെറ്റൊരു ക്യാറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ വേണ്ട. ഡോണ്ട് വേണ്ട. ഓക്കെ സേവ്. വർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം. യൂട്യൂബർ കമ്പനി അല്ലോ കമ്പനി എന്നാണ് യൂട്യൂബ് മൈല് ഗൂഗിള് കോളേജിലാണ് ഞമ്മ പോയിട്ടാ മൈല്. ഇതെന്താന്ന് ഗ്രാജുവേഷൻ ഇയറായി. ഗ്രാജുവേഷൻ ഇല്ലടാ. 2000. ഇത് ഭയങ്കര സീനാന്നിട്ട് ഈ എഡ്യൂക്കേഷൻ. കോളേജ് എഡ്യൂക്കേഷൻ ഇല്ലാത്തവർക്ക് അപ്പൊ ജീവിക്കണ്ടേ? എന്തൊരു ഇതാന്ന്. മമ്മുനെ വിളിക്കും. എടാ മമ്മോ, യോ മാക്, ആ മമ്മൂനൊന്ന് വിളിച്ച. എടാ ഏതെങ്കിലും ഒരു ഇത് പറയാ. പിന്നെ ഇത് കോളേജിന്റെ പേരാണ്, വെറുതെ തള്ളിയിടാം. എന്റെ കമ്പനി ലൊട്ടയല്ലേ? ഞാൻ മറന്നു. ഞാൻ പുതിയ കമ്പനി തുടങ്ങി. ഞാൻ മറന്നു കേട്ടോ. കോളേജ് എടാ ഏതെങ്കിലും ഒരു കോളേജിന്റെ പേര് പറഞ്ഞടാ. നോക്കിട്ട് ഒരു കോളേജിന്റെ പേര് പറഞ്ഞ. കോളേജ് എഡ്യൂക്കേഷൻ ഇല്ലാത്തവർക്ക് പെണ്ണ് തരൂലെന്ന് തോന്നി. പുണ്ടച്ച് നോക്കണം. എടാ ഞാൻ ഡേറ്റിംഗ് ആപ്പ് പറ്റിയടാ. യൂട്യൂബർ കോളേജാ? ഏത് കോളേജ്? ഞാൻ കോളേജ് പഠിച്ചിട്ട് അതല്ല സീനാണ്. കോളേജ് പഠിക്കാത്തവർക്ക് പെണ്ണ് കിട്ടൂല. യൂട്യൂബർ കുണ്ണാന്നടിക്കാനാ? ഞാൻ ഇപ്പൊ കുണ്ണാന്ന് അടിച്ചത്. നീ കണ്ടാ ലൈവ് കണ്ടില്ല? ഞാൻ ശരിക്കും ലിറ്ററലി ഇപ്പൊ കുണ്ണാന്ന് അടിച്ചത് ഇവിടാ. ഷരൺ പി കെ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. വർക്ക് ബിസിനസ് മാൻ അല്ലേ? വർക്ക് ബിസിനസ് മാൻ അല്ലേ? ആ ശരിയാലോ. ഞാൻ ബിസിനസ് ആലോ. ബിസിനസ് ഒട്ടേറെ ബിസിനസ് ചെയ്യുന്നു. അതാ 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 മഹാരാജാസ്. ഓക്കെ രാജാസ് കണ്ടിട്ടുണ്ടോ? നീ ഇപ്പൊ എന്തിനാ വിളിച്ചേ? എടാ മമ്മൂനെ വിളിയടാ. മമ്മൂനെ ചോദിക്കുന്ന ആൾക്കാർ മരിച്ചാ? എടാ കൊല്ലം വർഷം 25 2024 കേട്ടാ. അല്ല ഫീൽഡ് ഓഫ് സ്റ്റഡി. ഒന്നോ എൻ്റെ മോനെ ഞാൻ എന്താ പഠിച്ചത്? മെഡിസിൻ ഒന്നും ഞാനില്ല. എഞ്ചിനീയറിങ് എനിക്കറിയില്ല.
അവർക്ക് അറിയില്ല. സയൻസ് ഒന്നും എനിക്കറിയില്ല. ആ ബിസിനസ് എനിക്കറിയാം. അല്ല ബിസിനസ് നമ്മൾ പഠിച്ച് ഹോട്ടലിൽ പണിക്കുന്നത്. അപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ മാസ്റ്റർ PhD. ഇപ്പം ഞാൻ സിംഗിൾ അല്ലേ, അപ്പോൾ ബാച്ചിലർ എക്സ്പീരിയൻസ് ഇയർ ഇൻകം ഓക്കെ പെർ മന്ത് നമുക്ക് അത്ര ഇൻകം പെർ മന്ത് ഇത് ഇത്രേ ഉള്ളൂ. ഇതിന്റെ മുകളിലേക്ക് ഇല്ല. അപ്പൊ ഇതിന്റെ മുകളിൽ ഇല്ല. അപ്പൊ അയ്യോ എന്താ മാക്സിമം 350 കാണിക്കുന്നുണ്ട്. നിന്നെ വിളിക്കുന്നു ഇടാ, ആൾക്കാർ വിളിക്കുന്നു. ഇതാടാ മമ്പ് ഇതാടാ എന്താ ഫുഡ് ഉണ്ടാക്കുന്നത്? ഒറോട്ടി കോഴിക്കറിയോ? നീ മുത്താടാ, നീ മുത്താണ്. നീ ഫുഡ് റെഡിയാ? 10-15 മിനിറ്റ് എടുത്തിട്ടോ ഞാൻ പറയാം. അപ്പൊ എടുത്തിട്ട് വന്നത് അടേതാ മമ്മൂസ്. കുറെ ആൾ മമ്മൂസിനെ മിസ് ചെയ്യുന്ന പറയുന്നുണ്ട്. ശരിയായ കുക്ക് ഒറോട്ടിയും അത് എന്താ കോഴിക്കറി, ഒറോട്ടിയും കോഴിക്കറിയാ ചെക്ക ഉണ്ടായത്. കയ്യില് സ്പൂണോട്ടെ അടി. ഇത് പൊള്ളിക്കും മുത്ത്, ഇത് പൊള്ളിക്കും. ഓക്കെ വേറെന്തായിരുന്നു? ഓക്കെ മതി അത്രേ ഉള്ളൂ. വേറെന്തായിരുന്നു? എഡ്യൂക്കേഷൻ ഓക്കെ അല്ല. 8 കിലോമീറ്റേഴ്സ് അവേ. ക്രിസ്ത്യൻ, നമുക്ക് ക്രിസ്ത്യൻ മുസ്ലിം അങ്ങനെ ഒന്നുമില്ല. ഓക്കെ ഇവള് ഇതെങ്ങനെയാ ഇവളെ സെലക്ട് ചെയ്യുക? എങ്ങനെ ഇവളെ എടുക്കുക? ഇങ്ങോട്ടേക്ക് മെസ്സേജ് ഓട്ടർ ഇവള് എത്ര പോരാ. അവിടെ ഇവള് ഓക്കെ നമുക്കൊരു ഗെയിം കളിക്കാം. ഓക്കെ നിങ്ങൾ പറയണം സ്മാഷ് ഓർ പാസ് പറയാം. ഓക്കെ സ്മാഷ് ഓർ പാസ് കളിക്കാം. ഓക്കെ നല്ലതാണെങ്കിൽ എന്നോട് സ്മാഷ് പറയണം, ഞാൻ സ്മാഷ് ചെയ്യോളാം. കേട്ടിരോളാം, എടുക്കും ഞാൻ. പാസ്സാണെങ്കിൽ കളയാം. ഇത് പാസ് ചെയ്ത് എനിക്ക് പാസ്സാ തോന്നുന്നു, ഞാൻ പാസ് ചെയ്തു. സ്മാഷ് ഓർ പാസ്. ഓക്കെ ചാറ്റ് സ്മാഷ് ഓർ പാസ് പറ എനിക്ക് പാസ്സാന്നൊക്കെ തോന്നുന്നു. പാസ് ഇത് ചാറ്റ് പറ ഇതെനിക്ക് ഇത് കൺഫ്യൂസിങ്. ഇവള് this might be the one. Voro Anisha, 26 years old, project staff at National Transportation Planning College of Engineering, Trivandrum, 2023. agnostica അതാരാടാ അഗ്നോസ്റ്റിക്? സ്റ്റിക്ക് അടിക്കണ്ട് തോന്നല് ഇവള്. സ്റ്റിക്ക് 5 feet എടാ ഭയങ്കര ചെറുതാ. സിംഗിള് എന്താ ഈ തീട്ടത്തിൽ കൈയിടല്ലേ അവള്? തീട്ടോട്ടല്ല എന്തെങ്കിലും നോൺ സ്മോക്കർ. ലൈബ്രറിയിലാ പണി കേട്ടോ. ലൈബ്രറിയാണെന്ന് തോന്നുന്നു ആള്. ഇത് സ്മാഷ് അല്ലടാ. ബോയ് ഫ്രണ്ട് ഉണ്ടാവും. എടാ പോടാ, ബോയ് ഫ്രണ്ട് ഉള്ളതൊന്നും അരികയില്ല പൊട്ട. ബോയ് ഫ്രണ്ട് ഉള്ളതൊന്നും ഇവിടെ വന്നിട്ട് ഡേറ്റിങ്ങിന് നിൽക്കുക. എന്താ പൊട്ടനാ? സ്മാഷ്
അവിടെ മെസ്സേജ് അയക്കണായിരുന്നു. ബ്രിട്നി പറ. ആടാ ഒരു മിനിറ്റ്. ഇത് പാസ ശരിയാ പാസ്. നമുക്ക് അങ്ങനത്തെ തടികളൊന്നും ഇഷ്ടമല്ല അത്ര. പാസ് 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 പാസ്. ഓ പാസ് പാസ്. പേര് കേട്ടാ അറിയാം. ബ്ലസ്ലിയാ വേണ്ട. ഓ സ്മാഷ് ഇറ്റ്. കൊള്ള സ്മാഷ് സ്മാഷ്. എന്താടാ എല്ലാം നല്ലതായിരുന്നു. ഓ സ്മാഷ് സ്മാഷ് സ്മാഷ്. തീരോ ആണോ? ബാങ്ക് ബാലൻസ് ഇതിൽ കാണിക്കാൻ പറ്റണം. മറ്റേ ഫോളോ ഇതിലില്ല. ഇത് ആണോ? വേണ്ട, ഇത് കൊള്ളാം. അനു കൊള്ളാം. ശ്രീലക്ഷ്മി കൊള്ളാം. കൊള്ളാവോ? വേണ്ട. ഗോപിക തടിയുണ്ട്. ഓ അത് കൊള്ളാം. തടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് കൊള്ളണം. 21 അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്തു ഞാനാ. എന്ത് നോക്കെന്ത്? Is there anyone left who doesn't know it's scripted? Allah, heartbroken. അയ്യോ. അടി ഇവിടെ പാസ് ചെയ്യും. അല്ല ഇവിടെ സ്മാഷ് ചെയ്യും. യക്ഷിയായത് വേണ്ട. ഹരിത ഇതെല്ലാം തൊട്ടടുത്തുള്ളടാ. ഇവിടെ അടുത്തടുത്തുള്ളതാടാ. അഞ്ചരി സ്മാഷ് സ്കിപ്പ് പറയുന്നത്. എടാ ഞാൻ കുറച്ച് സാധനം സ്മാഷും പാസും അടിച്ച് വെക്കാം. ഓക്കെ, നാളത്തേക്ക് എനിക്ക് റിപ്ലൈ കിട്ടും. മനസ്സിലായി? നാളത്തേക്ക് ഒരു ഡേറ്റ് സെറ്റ് ആവും. ഡേറ്റ് ഒരു കുറച്ചെണ്ണത്തിന് ഞാൻ സ്മാഷ് ചെയ്ത് വെക്കട്ടെ. ഇത് വേണ്ട. ഔട്ട് ഓഫ് ലേക്സാ. അല്ലാ പൈസ ഇല്ലടാ. എടാ വാങ്ങണ. ഇത് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ പെമ്പിള്ളേർ ക്യൂ നോക്കുക. നമ്മള് പൈസ കൊടുത്ത് അങ്ങോട്ട് പിള്ളേർ ഉണ്ടാക്കേണ്ട കാര്യം ഞമ്മക്കില്ല. അല്ലേ? അത് ഒരുമാതിരി അത് ആൽഫക്ക് ചേരാത്ത പരിപാടിയല്ലേ?
അല്ല ചാറ്റ് പറ, സിഗ്മക്ക് ചേരാത്ത പരിപാടി അല്ലത്. അല്ല വേദന ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് പൈസ കൊണ്ട് വരട്ടെ, അല്ലാണ്ട് അമ്മ അങ്ങോട്ട് പൈസ കൊടുത്ത് ഇതാക്കി അത് വേണ ചാറ്റ് വേണോ വേണ്ട, അത് വേണ്ട. എത്രയും മതി. എത്രയും സ്മാഷ് ചെയ്തതിൽ നിന്ന് ആരെങ്കിലും മെസ്സേജ് അയക്കുമോ നമുക്ക് നോക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യാം.